വന്നിട്ടുണ്ട്. ഹലോ. ആ, മൂന്നും തന്നെ. ഓ, ഇവിടെ അവിടെ അവിടെ കല്യാണ ചെറുക്കനെ തെരുവിൽ ആൾക്കാർ അന്വേഷിക്കുമ്പോ ദുബൈയിലേക്കോ മറ്റോ ആണെന്ന് തോന്നുന്നു. നിങ്ങളെ കണ്ടോ? Your attention please. All the passengers proceeding to Bombay are requested for security check immediately. നിന്റെ ഭാര്യ നിനക്ക് അയച്ച കത്ത് ഞാൻ കണ്ടു. എന്നിട്ടൊരു പെണ്ണിനെ കല്യാണം കഴിച്ചോളാന്ന് വ്യാമോഹിപ്പിച്ച് അവളുടെ ആഭരണം തട്ടിയെടുത്ത് ദുബായിലേക്ക് കിടക്കാൻ നോക്കണോ? എന്താ I'm sorry, sir. മുകുന്ദ, എന്നോട് കളിക്കരുത്, എന്നെ തല്ലരുത്. നീ ഡ്രൈവറുടെ ഭാര്യയ്ക്ക് പ്രേമലേഖനം എഴുതിയ കാര്യം ഞാൻ പരസ്യപ്പെടുത്തടാ. മിനിസ്റ്റർ മുത്തുകൃഷ്ണനോട് പറഞ്ഞ് കോഫെ പോസെ നിയമപ്രകാരം നിന്നെ അകത്താക്കൂടാ. പോകുന്ന ഞാൻ ദുബായ് പോകുന്നത് നിനക്കു കൂടി വേണ്ടിയായിരുന്നടാ. ഈ സിറ്റിയിൽ നിനക്ക് സ്വന്തമായൊരു വീട്, ഒരു മാരുതി കാറ്, അതൊക്കെ ആയിരുന്നില്ലടാ നിന്റെ സ്വപ്നം. പണ്ട് നമ്മൾ സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചിരുന്ന ആ കാലം അപ്പോ ഒന്നും നിനക്ക് കേൾക്കുന്നില്ല അല്ലേ? മൂന്ന, എന്റെ ഭാര്യയും കുഞ്ഞിനെ ഓർത്തെങ്കിലും നീ എന്നെ കൊല്ലരുത് മൂന്ന. അവരെ ഓർത്ത് ഞാൻ നിന്നെ കൊല്ലാതെ വിടുന്നു. അവന്റെ ഒരു ദുബായ്. ഇത് ഞാൻ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ നീ എന്നെ നന്നായനെ. ഇനി എന്റെ മോളെ ആരാ കല്യാണം കഴിക്കുക? എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? സുമിത്രയെ ഞാൻ കെട്ടിക്കൊള്ളാം. എന്തിനാ എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞത്?
വേണ്ട, എനിക്കത് ഇഷ്ടമല്ല. അത്രയും വലിയ ഒരു ത്യാഗമൊന്നും മൂന്നായിട്ട് ചെയ്യണ്ട. സഹതാപവും ത്യാഗമൊന്നുമല്ല. പിന്നെ പിന്നെ എനിക്ക് സുമിത്ര ഇഷ്ടമാണ്. അതുകൊണ്ടാ. ഇഷ്ടമാണെന്ന് ഞാൻ ഒരിക്കൽ വിചാരിച്ചിരുന്നു. ഇനി വേണ്ട മോന്തേട്ട. ഇഷ്ടമായിരുന്നെങ്കിൽ മറ്റൊരാളുമായി എന്റെ കല്യാണം നിശ്ചയിക്കുമോ? ശരിയാണ്. എന്റെ ആഗ്രഹം വെളിപ്പെടുത്താൻ ധൈര്യം ഉണ്ടായില്ല. മോന്തേട്ടൻ ഒരിക്കലെങ്കിലും എന്നോട് സ്നേഹമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? പറയാൻ കഴിഞ്ഞില്ല. എത്രയോ രാത്രികളിൽ ഞാൻ ഉറങ്ങാതിരുന്ന് സുമിത്രയ്ക്ക് കത്തുകൾ എഴുതി. എത്രയോ പ്രാവശ്യം സുമിത്രയെ ഞാൻ സ്നേഹിക്കുന്നുവെന്ന് പറയാൻ തുനിഞ്ഞു. കഴിഞ്ഞില്ല. സുമിത്രയ്ക്ക് എന്നെ ഇഷ്ടപ്പെടില്ലേ എന്നുള്ള സംശയം, ഭയം. ഇപ്പോ ഞാൻ സുമിത്രയോട് ചോദിക്കുക, വളരെ വളരെ വൈകിപ്പോയ ഒരു ചോദ്യം. സുമിത്രയ്ക്ക് എന്നെ ഇഷ്ടമാണോ? ഒരു 100 തവണ കേൾക്കാൻ ആഗ്രഹിച്ച ചോദ്യമാണത്. നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു കൂട്ടായി തീർത്തു വച്ചു. നീ വരുവോളം പാടാതിരിക്കുവാൻ ഞാനതെടുത്തു വെച്ചു. എന്റെ വൃത്തിലെടുത്തു വെച്ചു.